മഹിതം മലയാളം. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര. പ്രിയപ്പെട്ട ശ്രോതാക്കളെ, ഇന്നത്തെ മഹിതം മലയാളം അവതരിപ്പിക്കുന്നത് പ്രൊഫസർ തെരേസ ജോസ്. ഭൂമിയുടെ ഊഷരതയിലേക്ക് പെയ്തിറങ്ങുന്ന മഴ മനുഷ്യർക്കും മറ്റെല്ലാ ജീവജാലങ്ങൾക്കും ഏറെ പ്രിയപ്പെട്ടതാണ്. വിത്തുകൾ മുളയ്ക്കുന്നതിനും ചെടികൾ വളരുന്നതിനും പൂക്കുന്നതിനും കായ്ക്കുന്നതിനും മഴയുടെ കുളിർസ്പർശം കൂടിയേ തീരൂ. മനുഷ്യ മനസ്സുകളിൽ കുളിരു നിറയ്ക്കുവാനും മഴയ്ക്ക് സാധിക്കുന്നു. മലയാള കവിതയിൽ മഴയ്ക്ക് വലിയ പ്രാധാന്യമാണുള്ളത്. ചെറുശ്ശേരി കൃഷ്ണഗാഥയിൽ മഴയെ വളരെ മനോഹരമായി ചിത്രീകരിച്ചിട്ടുണ്ട്. മേചകകാന്തി കലർന്നു തുടങ്ങിയതേ മേഘങ്ങളെല്ലാമേ മെല്ലെ മെല്ലെ, വർഷത്തെ കണ്ടുള്ള കർഷകന്മാരെല്ലാം ഹർഷത്തെ പൂണ്ടു തുടങ്ങിയതെങ്ങും എന്നിങ്ങനെ ക്രമാനുഗതമായി മഴയുടെ സൗന്ദര്യവർണ്ണനകൾ കാണാം. ബാലാമണിയമ്മയുടെ മഴവെള്ളത്തിൽ എന്ന കവിതയിൽ മഴ കണ്ട് കൗതുകം പൂണ്ട കുട്ടി അമ്മേ വരൂ വരൂ വെക്കം വെളിയിലേക്കല്ലെങ്കിൽ ഇമ്മഴ തോർന്നു പോമേ എന്ന ബാലകൗതുകത്തെ അവതരിപ്പിക്കുന്നു. സുഗതകുമാരിയുടെ രാത്രിമഴ മനുഷ്യഭാവങ്ങളോട് ചേർന്ന് നിത്യം പെയ്തു തോരുന്ന മഴയാണ്. പ്രണയമഴയായും സങ്കടമഴയായും പെയ്ത് മഴ നിത്യസഖിയായി കൂടെയുണ്ട്. സൗഭാഗ്യരാത്രികളിൽ ചിരിപ്പിക്കുകയും കുളിർകോരി അണിയിക്കുകയും ചെയ്യുന്നു. നെടുവീർപ്പും രോദനവും നിറഞ്ഞ ആശുപത്രിക്കുള്ളിൽ നോവിഞ്ഞരക്കങ്ങൾക്കും ഞെട്ടലുകൾക്കും മഴ കൂട്ടാവുന്നു. രാത്രി മുഴുവൻ കരഞ്ഞ് പുലരിയിൽ മുഖം തുടച്ച് ചിരിച്ചു നിൽക്കുന്ന മഴയിൽ നമുക്ക് മറ്റാരെയോ കാണാൻ കഴിയുന്നുണ്ട്. പി. ഭാസ്കരൻ രചിച്ച മഴമുകിൽ പെൺകൊടി ഗ്രാമത്തിന് കുളിരു പകർന്ന് പെയ്തുപോകുന്ന മഴയാണ്. ഒരു കുടം തണ്ണീര് മൊക്കത്തുവെച്ച മഴമുകിൽ പെൺകൊടി എങ്ങുപോയി എന്ന് എല്ലാ കണ്ണുകളും തിരയുകയാണ്. ONV കുറുപ്പിന്റെ മഴ എന്ന കവിത കുട്ടിക്കാലത്തെ മഴ സ്മരണയാണ്. കൊട്ടിപ്പാടുന്നു മഴ എന്നാരംഭിക്കുന്ന ഈ മഴയിൽ ഇത്തിരി സങ്കടവും കണ്ണീരുമൊക്കെ ആരും അറിയാതെ മാഞ്ഞു പോകുന്നു. ONVയുടെ മലങ്കുറത്തിയിൽ മഴയെ മലങ്കുറത്തിയായി സങ്കല്പിക്കുന്നു. കാത്തിരിപ്പിന്റെ സാഫല്യമാകുന്ന മഴയെ തേടുന്നവർ മലങ്കുറത്തിക്ക് എന്തു സംഭവിച്ചുവെന്ന് ആശങ്കപ്പെടുന്നു. റോസ്മേരിയുടെ മഴയിലൂടൊരാൾ എന്ന കവിതയിൽ അപരിചിത വീഥിയിൽ ആരും തുണയില്ലാത്ത പഥികന് മഴയത്ത് വീടോ ചൂടുള്ള ഭക്ഷണമോ നെരിപ്പോടോ ഇല്ലാത്ത യാത്രയാണ്. പഥികനെന്നാൽ അതുതന്നെയാണ് വീട് വിട്ടിറങ്ങിയവൻ, വീടിന്റെ കനിവ് നഷ്ടപ്പെട്ടവൻ. അസ്വസ്ഥതപ്പെടുത്തുന്ന മഴയിൽ അയാൾ വീടു നൽകിയ സൗഭാഗ്യങ്ങളെ ഓർമ്മിക്കുന്നു. വിജയലക്ഷ്മിയുടെ മഴ എന്ന കവിത കർക്കിടക മഴ നൽകുന്ന ഓർമ്മകളാണ്. പുൽക്കൊടികളിൽ പൂഴിയിൽ വീണ് പുഷ്പമായും പരാഗമായും മഹാവൃക്ഷമാകേണ്ട ബീജമായും മാറുന്ന മഴ. ആവണിക്കൊരു തുമ്പ തേടുമ്പോഴും ഓർക്കേണ്ടത് ആടിമാസ മഴയെയാണ്. മലരുപോലെ പെയ്യുന്ന മഴ മലയാളിയുടെ ഉത്സവമാണ്, മലയാള കവിതയുടെയും. മഹിതം മലയാളം. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര. മഹിതം മലയാളം എല്ലാ ദിവസവും രാവിലെ 7 മണിക്കും രാത്രി 8:50-നും